नमस्ते नवागतन विष्णु मोहन संविधान उन्नी मुकुंदन चित्रम मेपड़ियान कुटुंब प्रेक्षकरुड मनस्स कीड़ी प्रदर्शनम तुडरुकयाण इप्पोळिदा मेपड़ियाने जयकृष्णने मेट्टेडुत्त प्रेक्षकर नन्दी अरियिच्चु तिरिक्कुकयाण उन्नी मुकुंदन കുടുംബം എന്താണെന്നും ജീവിതം എന്താണെന്നും പ്രാരാബ്ധം എന്താണെന്നും അറിഞ്ഞവർ ഈ സിനിമ ഇഷ്ടപ്പെടാതെ പോകില്ലെന്നാണ് ജനങ്ങളുടെ പ്രതികരണം. സോഷ്യൽ മീഡിയയിൽ പ്രമുഖരായിട്ടും അല്ലാത്തവരുമായിട്ടുമുള്ള നിരവധി അനവധി പേരാണ് നല്ല പ്രതികരണം അറിയിച്ചെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതിയും മേപ്പടിയാനെക്കുറിച്ച് പ്രതികരിച്ച് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. മേപ്പടിയാൻ കണ്ടില്ല. കുടുംബത്തിലെ അടുത്ത ബന്ധു മരണമടഞ്ഞതിനാൽ ഒരാഴ്ച കഴിഞ്ഞ് കാണാനായി ഉദ്ദേശിക്കുന്നുള്ളൂ. എന്നാൽ അടുത്ത പരിചയത്തിലുള്ള ഒരുപാട് പേർ സിനിമ കണ്ടു, നല്ല അഭിപ്രായവും പറഞ്ഞു. എന്നാൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും ആശയ സ്വാതന്ത്ര്യത്തിനുമൊക്കെ മുറവിളി കൂട്ടുന്ന സിനിമയെ സിനിമയായി കാണരുതോ എന്ന് ചോദിക്കുന്നവരൊക്കെ സിനിമയ്ക്കെതിരെ അസൽ ഡീഗ്രേഡിംഗ് നടത്തുന്നത് കണ്ടു. സിനിമയ്ക്ക് വിജയം നേർന്ന ഷാഫി പറമ്പിലിൻ്റെ പോസ്റ്റിന് കീഴെയൊക്കെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകാരുടെ ഉന്തും തള്ളുമാണ്. കാരണം ഉണ്ണി തന്റെ ദൈവവിശ്വാസത്തെക്കുറിച്ച് ഉറക്കെ പറയാറുണ്ട്. ഹനുമാൻ സ്വാമിയുടെ ചിത്രം പോസ്റ്റ് ചെയ്ത് ഹനുമാൻ ജയന്തി ആശംസിക്കാറുണ്ട്. ഭരണഘടന ഒരു ഇന്ത്യൻ പൗരന് നൽകിയിട്ടുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ണിക്ക് അവകാശപ്പെട്ടതാണെങ്കിലും കേരളീയ പൊതുബോധമനുസരിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഓരം ചേർന്നു പോകാത്ത ആശയങ്ങളിൽ ആകൃഷ്ടനാകാത്തവർക്കൊന്നും ആവിഷ്കാര അഭിപ്രായ സ്വാതന്ത്ര്യമില്ലെന്നാണ് നടപ്പുരീതി. കലയെ കലയായി മാത്രം കണ്ടിരുന്ന, സിനിമയെ വിനോദോപാധിയായി മാത്രം കണ്ടിരുന്ന ഇവിടെ നടൻ്റെയോ സംവിധായകൻ്റെയോ രാഷ്ട്രീയവും മതവും ഒക്കെ ചർച്ചയായി തുടങ്ങിയത് 2000-ന് ശേഷമാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇവിടെ ഉണ്ടാക്കി വെച്ച മതപ്രീണനം എത്രത്തോളം കലാസൃഷ്ടികളെ സ്വാധീനിക്കുമെന്ന് നമ്മൾ കണ്ടു തുടങ്ങിയത് അതിനുശേഷമാണ്. മലയാള സിനിമ തന്നെ ഒരു ലോബിക്ക് ചുറ്റും കറങ്ങി തുടങ്ങി. പറ്റാവുന്ന ഇടത്തൊക്കെ മതം തിരുകി കയറ്റി തുടങ്ങി. ഒരു മതവിഭാഗത്തിലെ ആചാരങ്ങളെ അപമാനിക്കുന്ന കലാസൃഷ്ടികൾക്ക് മാർക്കറ്റ് കിട്ടുമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ നല്ല കാമ്പുള്ള പ്രമേയങ്ങളിൽ പോലും ഹൈന്ദവ വിരുദ്ധതയിടുന്നത് കാലത്തിൻ്റെ അനിവാര്യതയായി. ഒപ്പം 1980-90 കാലഘട്ടങ്ങളിലെ പത്മരാജൻ ഭരതൻ പ്രിയദർശൻ സിനിമകളെ ഫോക്കസ് ചെയ്ത് സംവിധായകനോ അന്നത്തെ കാണികളോ കാണാതിരുന്ന സവർണ ഫാസിസവും ഒളിച്ചുകടത്തും സമർത്ഥമായി മാർക്കറ്റ് ചെയ്യുന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകാരുടെ ഇടിച്ചുകയറ്റവും കൂടിയായപ്പോൾ ഒക്കെ പൂർണ്ണമായി. ഇതൊരു മുസ്ലിം സബ്ജക്റ്റാണ്, ഒരു ചേഞ്ച്. കല്ലായിലെ മരം വ്യാപാരിയായ അവറാൻ ഹാജി, ഈ ഹാജിയാർക്ക് മൂന്ന് ഭാര്യമാരിലായി 4 ആൺമക്കൾ. പാവക്കൂത്ത് എന്ന സിനിമയിൽ രാമായണ കഥയെ മുസ്ലിം സബ്ജക്റ്റായി അവതരിപ്പിക്കുന്ന മാമുക്കോയയുടെ തക് ലൈഫ് പോലെയുള്ള ഐറ്റംസ് ഒന്നും ഇനി നമുക്ക് വെള്ളിത്തിരയിൽ കാണാൻ കഴിയില്ല. അത്രമേൽ മതകലുഷിതമാക്കപ്പെട്ടു കഴിഞ്ഞു നമ്മുടെ ആസ്വാദനം പോലും. അതിൻ്റെ ഉത്തരവാദികൾ ആരെന്ന് തിരിച്ചറിയേണ്ട ബാധ്യതയും നമുക്കുണ്ട്. ബിരിയാണി ചെമ്പിൽ വെന്ത സ്ത്രീവിരുദ്ധതയും പാട്രിയാർക്കിയും കാണാത്തവരെല്ലാം അടുക്കള സിംഗിൾ മാത്രം സ്ത്രീവിരുദ്ധതയും മതവും കാണുമ്പോൾ ആസ്വാദനത്തിൽ മതം കലരാതെ എങ്ങനെയാണ്? പത്മരാജൻ സിനിമകൾ ഒന്നൊന്നായിട്ടെടുത്ത് കീറിമുറിച്ച് അതിലെ സവർണ എലമെന്റ്സ് ഒന്നൊന്നായി ചികഞ്ഞെടുത്ത് ചർച്ച ചെയ്യുന്ന പ്രിയദർശൻ സിനിമകളിൽ നായരസവും സവർണതയും ഒളിച്ചു കടത്തുന്നുവെന്ന് ആരോപിക്കുന്ന ടീമുകൾ രഞ്ജിത്ത് എന്ന സംവിധായകനെയോ അയാളുടെ തിരക്കഥയോ കുറ്റം പറയാറില്ല. കാരണം രഞ്ജിത്തിന്റെ തട്ടകം ഇടതുപക്ഷമാണ്. ഇടതു രാഷ്ട്രീയം ഉറക്കെ വിളിച്ചു പറയുന്ന മമ്മൂക്കയും മുകേഷും ഇന്നസെന്റും ആസിഫും ടൊബിനോയും ഒക്കെ പുരോഗമന ആശയത്തിന്റെ വക്താക്കളാണ്. നാഷണലിസ്റ്റാണ് താനെന്ന് പറയുന്ന ഹനുമാൻ സ്വാമിയെയും അയ്യപ്പസ്വാമിയെയും ഇഷ്ടമാണെന്ന് പറയുന്ന ഉണ്ണി 100 വർഷം പിന്നോട്ട് നടക്കുന്നവനും പാലത്തിനപ്പുറമുള്ള വന്യതയെ പച്ചയായി ചിത്രീകരിക്കുമ്പോൾ തെറിയാവാമെന്ന് പറഞ്ഞ മിന്നൽ മുരളിയിലെ പുണ്യാളനെ വാഴ്ത്തിയ ചുരുളിയിൽ കേട്ട എണ്ണമറ്റ ലൈംഗികാവയവ തെറിവിളികൾ കഥയ്ക്ക് അനിവാര്യമെന്ന് ന്യായീകരണ നറേഷൻസ് നടത്തിയ ടീമുകളൊക്കെയാണ് മേപ്പടിയനെ ഡീഗ്രേഡിംഗ് ചെയ്യുന്നത്. ഉണ്ണി മുകുന്ദൻ എന്ന നടനെ ഇഷ്ടമാണ്. അഭിനയം കൊണ്ട് വിസ്മയം തീർക്കുന്ന പ്രതിഭയൊന്നുമല്ല ഉണ്ണി. പക്ഷേ കൊടുക്കുന്ന റോൾ മോശമല്ലാത്ത രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു നടനാണ്. മാസ്റ്റർ പീസിലും മാമാങ്കത്തിലും എല്ലാം അത് കണ്ടതുമാണ്. എന്നാൽ ഉണ്ണി എന്ന വ്യക്തിയെ നടനേക്കാളേറെ ഇഷ്ടപ്പെടുന്നതിന് കാരണങ്ങൾ വേറെയുണ്ട്. നമ്മളിവിടെ കണ്ടിട്ടുള്ള അടിമത്തൊമ്പി ജനസിൽപ്പെട്ട ആണൊരുത്തനല്ല ഉണ്ണി മുകുന്ദൻ. നെപ്പോട്ടിസം അരങ്ങുവാഴുന്ന തൊഴുത്തിൽ കൂത്ത് കോമൺ ഫാക്ടറായ ഒരു തൊഴിലിടത്തിൽ ഗോഡ് ഫാദറിന്റെ അകമ്പടിയില്ലാതെ ആകാരഭംഗിയും ആത്മവിശ്വാസവും ഹാർഡ് വർക്കും മാത്രം കൊണ്ട് അരങ്ങേറ്റം കുറിച്ച ഒരു ചെറുപ്പക്കാരനാണ് ഉണ്ണി. മലയാള സിനിമയിൽ തന്റേതായ ഒരു മേൽവിലാസം ഉണ്ടാക്കിയ ശേഷം തെലുങ്ക് സിനിമ വരെ എത്തിയ ഉണ്ണി മുകുന്ദൻ അവിടം വരെ എത്തിയത് തന്റെ സ്വപ്നങ്ങളെ ചേസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. സിനിമയെ സ്വപ്നമായി കൊണ്ടു നടക്കുന്ന
ശരാശരി യുവാവിന്റെ റോൾ മോഡലായ സ്ലോ ആൻഡ് സ്റ്റഡി വിൻസ് ദ റേസ് എന്ന് പറയാതെ പറഞ്ഞ ഉണ്ണിക്കും ഉണ്ണിയുടെ പ്രൊഡക്ഷൻ കമ്പനിക്കും നന്ദി. ഇടതുപക്ഷ ലോബിക്കൊപ്പം മട്ടാഞ്ചേരി മാഫിയ അരങ്ങുവാഴുന്ന മലയാള സിനിമയിൽ ഇങ്ങനെ നെഞ്ചു വിരിച്ചു നിന്ന് സ്വന്തം വിശ്വാസവും അഭിപ്രായവും ഉറക്ക പറയാൻ ആർജവുമുള്ള ആണത്തത്തിന്റെ പേരുകൂടിയാകുന്നു ഉണ്ണി മുകുന്ദനും യു എം എഫും. ഇങ്ങനെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. മേപ്പടിയാനെ പ്രശംസിച്ചെത്തിയ നിരവധി പേരുടെ പോസ്റ്റുകൾ ഉണ്ണി മുകുന്ദനും സംവിധായകനും പങ്കുവച്ചിട്ടുണ്ട്. അതിൽ തിയേറ്ററിൽ നിന്നും സിനിമ കണ്ടിറങ്ങിയ ഒരു അമ്മയുടെ പ്രതികരണം ശ്രദ്ധ നേടുകയായിരുന്നു. തന്റെ ജീവിതം പോലെ തന്നെ തോന്നിയെന്നാണ് സിനിമ കണ്ടിറങ്ങിയ അമ്മ പറയുന്നത്. കരഞ്ഞുകൊണ്ടാണ് അവരുടെ പ്രതികരണം. ഇനിയും നല്ല സിനിമകൾ ചെയ്യാൻ ഉണ്ണി മുകുന്ദന് കഴിയട്ടെ എന്നും അവർ ആശംസിക്കുന്നു. സിനിമ കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകനും ഇതേ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. എന്തായാലും ഹൃദയം കീഴടക്കി ജയകൃഷ്ണനും മേപ്പടിയാനും മുന്നേറുകയാണ്. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.